വ്യാജ കഫ് സിറപ്പുകൾക്കെതിരെ രാജ്യവ്യാപക പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. 17 കുഞ്ഞുങ്ങളുടെ മരണത്തിനിടയാക്കിയ കോൾഡ് ഡ്രിഫ് കഫ് സിറപ്പ് നിർമ്മാതാക്കളുടെ ലൈസൻസ് റദ്ദാക്കും. മധ്യപ്രദേശിലും രാജസ്ഥാനിലും നിരവധി കുട്ടികൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. കേരളത്തിലും മരുന്ന് കേന്ദ്രങ്ങളിൽ പരിശോധന തുടരുന്നുണ്ട്. പിയാ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പിയാ സുനിൽ, ഗുഡ് മോർണിംഗ് വൺസ് അഗെയിൻ. ഈ കോൾഡ് ഡ്രിഫ് വലിയ ആശങ്കയായിട്ട് മാറിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിർമ്മിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതെന്തായാലും ഉത്തരേന്ത്യയിൽ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവനെടുത്തു. 14 കുട്ടികളുടെ ജീവനാണ് എടുത്തത് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി. നമ്മുടെ സംസ്ഥാനത്തും ഈ കോൾഡ് ഡ്രിഫ് ചില മെഡിക്കൽ സ്റ്റോറുകളിലേക്ക് എത്തിയിട്ടുണ്ട്. വിതരണം ചെയ്യാൻ പാടില്ല എന്ന കർശന നിർദ്ദേശമുണ്ട്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും കഫ് സിറപ്പ് കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശവുമുണ്ട്. അപ്പോൾ ജാഗ്രതയും പരിശോധനയും ഘടിപ്പിക്കുകയാണോ പിയാ സുനിൽ? അരുൺ, തീർച്ചയായും ഇതൊരു ഗുരുതരമായ സാഹചര്യമാണ്. കാരണം ഈ കുട്ടികൾക്ക് ഈ കഫ് സിറപ്പ് നൽകുന്നത് എങ്ങനെ നൽകും എന്നൊക്കെയുള്ള വലിയ ആശങ്ക രക്ഷിതാക്കൾക്കൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഏതായാലും അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ 17 കുട്ടികളാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെയായി ഈ കഫ് സിറപ്പ് കുടിച്ച് മരണപ്പെട്ടത്. ഒരുപാട് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നുവെന്നാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഈ കോൾഡ് ഡ്രിഫ് കഫ് സിറപ്പിൽ ആണ് ഈ വിഷാംശം അടങ്ങിയിട്ടുള്ളത്. അതാണ് ഈ മരണത്തിന് കാരണമായതെന്നൊക്കെയാണ് ലഭിക്കുന്ന വിവരം. ഈ ഡയത്തിലിൻ ഗ്ലൈക്കോൾ എന്ന ഈ രാസവസ്തു ഈ ഒരു കഫ് സിറപ്പിൽ ഉൾപ്പെട്ടതാണ് ഈ ഒരു ദുരന്തത്തിന് കാരണം എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഒരു കാരണവശാലും ഈ രാസവസ്തു ഈ കഫ് സിറപ്പിൽ ഉൾപ്പെടാൻ പാടില്ല എന്നാണ് ഉള്ള നിർദ്ദേശം എന്നത്. കാരണം ഇത് കഫ് സിറപ്പിൽ ഉൾപ്പെട്ടു പോയാൽ അത് കരളിനെയും അതുപോലെ തന്നെ വൃക്കയെയും ഒക്കെ തന്നെ ഗുരുതരമായി ബാധിക്കും. അങ്ങനെ ഈ ഡയത്തിലിൻ ഗ്ലൈക്കോൾ ഈ കഫ് സിറപ്പിൽ ഉൾപ്പെട്ടതാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ ദുരന്തത്തിന് കാരണമായതെന്ന് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും എല്ലാ കഫ് സിറപ്പിലും ഇപ്പോൾ വ്യാപകമായി പരിശോധന നടക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ രാസവസ്തുവിന്റെ അധിക അളവ് ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിച്ചു വരികയാണ്. അപ്പോൾ എല്ലാ കഫ് സിറപ്പും നിരീക്ഷണത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വരുന്നത്, നമുക്കറിയാം 2023 ഈ ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയിൽ ഇതുപോലെ 66 കുട്ടികൾ മരിച്ചിരുന്നു. അന്ന് ഇന്ത്യയിൽ നിന്നുള്ള കഫ് സിറപ്പാണ് ഇത്തരത്തിൽ ഒരു ദുരന്തത്തിന് കാരണമായത് എന്ന റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നിരുന്നു. പക്ഷേ അന്ന് ഇന്ത്യക്കെതിരെയുള്ള ആക്രമണമാണ് എന്നൊക്കെ ഫാർമ കമ്പനികൾ ആരോപിച്ചുവെങ്കിൽ പോലും ഇതൊരു ഗുരുതരമായ സാഹചര്യമാണ് എന്ന് ഇപ്പോൾ വെളിപ്പെടുകയാണ്. എന്തായാലും വിശദമായ പരിശോധന ഈ വിഷയത്തിൽ തുടരുകയാണ്. തീർച്ചയായിട്ടും ഗാംബിയയിൽ അന്ന് 66 കുട്ടികളാണ് മരിച്ചത്. ഇന്ത്യക്ക് പുറത്തും കഫ് സിറപ്പ് വില്ലനായ ചരിത്രമുണ്ട്. അപ്പോൾ 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളോട് ഒരു കാരണവശാലും നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കഫ് സിറപ്പ് നൽകരുത്. പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ മരുന്ന് കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശം എല്ലാ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്കും മെഡിക്കൽ സ്റ്റോറുകൾക്കും നൽകി കഴിഞ്ഞിരിക്കുന്നു. 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കോമ്പിനേഷനുള്ള മരുന്ന് കൊടുക്കാനേ പാടില്ല എന്നുള്ളതാണ്. പലപ്പോഴും അത് തെറ്റിച്ചിട്ടൊക്കെ ഡോക്ടർമാർ കൊടുക്കും. രക്ഷിതാക്കൾ നിർബന്ധം പിടിക്കും, പെട്ടെന്നൊന്ന് പനി നിന്നാൽ മതി എന്ന് പറയും. പനിയല്ല നിൽക്കുക, ശ്വാസമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് കഫ് സിറപ്പുകൾ ഒരു കാരണവശാലും 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. ഒന്നിലധികം ചേരുവകളുള്ള മരുന്നുകൾ 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും കൊടുക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കണം. കഫ് സിറപ്പുകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നമ്മുടെ കുഞ്ഞാണേ